നമസ്കാരം. തെക്കുപടിഞ്ഞാറൻ കാലവർഷം കേരളത്തിൽ ശക്തി പ്രാപിച്ചതോടെ സംസ്ഥാനത്തുടനീളം വ്യാപകമായ മഴ തുടരുന്നു. കനത്ത മഴയെ തുടർന്ന് വിവിധ ജില്ലകളിൽ റെഡ്, ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴയോടൊപ്പമുണ്ടായ വ്യത്യസ്ത അപകടങ്ങളിൽ ദമ്പതികളടക്കം 5 പേർക്ക് ജീവൻ നഷ്ടമായി. മലപ്പുറം തേഞ്ഞിപ്പാലത്ത് മഴയ്ക്കിടെ നിയന്ത്രണം വിട്ട കാർ ലോറിയിലിടിച്ച് തൃശൂർ പന്നിത്തടം സ്വദേശികളായ ഷഹീദ്, ഭാര്യ ഷഹീന, ബന്ധു ജഹാൻ എന്നിവർ മരണപ്പെട്ടു. ഇന്നലെ മലപ്പുറം എടവണ്ണ പൂവമണ്ണ് സ്വദേശി ഷാഹിൻ ചാലിയാറിലെ മീൻ പിടിക്കാൻ പോയതിനിടെ മുങ്ങി മരിച്ചു. തൃശൂർ വെള്ളാങ്കല്ലൂരിൽ സ്കൂട്ടർ യാത്രികനായ കരുമാത്ര സ്വദേശി മണികണ്ഠൻ ശാന്തി മുകളിൽ മരം വീണാണ് മരിച്ചത്. കൂടാതെ കോഴിക്കോട് പെരിങ്ങളത്തിന് സമീപം കോട്ടാമ്പറമ്പിൽ നിയന്ത്രണ നഷ്ടമായി ആംബുലൻസ് പലതവണ മറിഞ്ഞ് ചികിത്സയിലിരുന്ന 82-കാരി ജാനകി മരണപ്പെടുകയും ഡ്രൈവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വ്യാപകമായ കാറ്റിലും മഴയിലും കോഴിക്കോട് നഗരത്തിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. SM സ്ട്രീറ്റിലെ കടകളുടെ മേൽക്കൂരകൾ പറന്നുപോവുകയും കിച്ചൺ കോർണറിലും മാനാഞ്ചിറ കോംട്രസ്റ്റ് കെട്ടിടത്തിന് സമീപവും നിർത്തിയിട്ടിരുന്ന കാറുകൾക്ക് മുകളിലേക്ക് മതിലുകൾ ഇടിഞ്ഞു വീഴുകയും ചെയ്തു. ചിന്താവളപ്പിൽ ഓട്ടോയ്ക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിൽ ഉൾപ്പെടെ വിലങ്ങാട്, വാളൂക്ക്, മലയങ്ങാട്, ഉരുട്ടി, പന്നിയേരി തുടങ്ങിയ മലയോര മേഖലകളിൽ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുള്ളതിനാൽ അടിയന്തരമായി ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ജില്ലാ കളക്ടർ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സണുമായ MS മാധവിക്കുട്ടി ഉത്തരവിട്ടിട്ടുണ്ട്. പുഴയോരങ്ങളിലും കുത്തനെയുള്ള ചെരുവുകളിലും മുൻപ് ഉരുൾപൊട്ടിയ സ്ഥലങ്ങൾക്ക് സമീപവും താമസിക്കുന്ന മുഴുവൻ ആളുകളെയും മാറ്റാനാണ് നിർദ്ദേശം. ഇതിന്റെ ഏകോപനത്തിനായി വടകര RDOയെ നോഡൽ ഓഫീസറായും വടകര തഹസിൽദാരെ അസിസ്റ്റന്റ് നോഡൽ ഓഫീസറായും ചുമതലപ്പെടുത്തി. വാണിമേൽ, നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് അധികൃതർ തഹസിൽദാർമാർക്കൊപ്പം ചേർന്ന് സ്കൂളുകളോ മറ്റ് പൊതുകെട്ടിടങ്ങളോ കണ്ടെത്തി ക്യാമ്പുകൾ സജ്ജമാക്കണമെന്നും ഉത്തരവുണ്ട്. ഈ ക്യാമ്പുകളിൽ കൃത്യമായ കുടിവെള്ളം, ഭക്ഷണം, വൈദ്യുതി, ശുചിമുറി സൗകര്യങ്ങൾ, മെഡിക്കൽ സഹായം എന്നിവ ഉറപ്പാക്കണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. അതേസമയം വയനാട് ജില്ലയിൽ ശനി, ഞായർ ദിവസങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 24 മണിക്കൂറിൽ 204.4 മില്ലിമീറ്ററിൽ കൂടുതൽ ലഭിക്കുന്ന അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് ഇവിടെ പ്രവചിച്ചിരിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്തെ 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ഉണ്ട്. 6 ജില്ലകളിൽ യെല്ലോ അലർട്ടും നിലവിലുണ്ട്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ മലയോര മേഖലയിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളുള്ളവരും സ്ഥിരമായി വെള്ളക്കെട്ട് രൂപപ്പെടുന്ന താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും അതീവ ജാഗ്രത പുലർത്തണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. കനത്ത കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്തതും മേൽക്കൂര ശക്തമല്ലാത്തതുമായ വീടുകളിൽ താമസിക്കുന്നവർ പ്രത്യേക ശ്രദ്ധ പുലർത്തണം. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം. പൊതു സ്വകാര്യ ഇടങ്ങളിൽ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ, പോസ്റ്റുകൾ, ബോർഡുകൾ, മതിലുകൾ എന്നിവ സുരക്ഷിതമാക്കാനും ഇത്തരം അപകടങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താനും നിർദ്ദേശമുണ്ട്. മഴ കനക്കുന്നതിനാൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ ജലാശയങ്ങളിൽ കുളിക്കാനോ മീൻ പിടിക്കാനോ ഇറങ്ങാൻ പാടുള്ളതല്ല. ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണുന്നതും സെൽഫി എടുക്കുന്നതും കൂട്ടം കൂടി നിൽക്കുന്നതും പൂർണ്ണമായും ഒഴിവാക്കണം. അത്യാവശ്യമല്ലാത്ത യാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്നും മലയോര മേഖലയിലേക്കുള്ള രാത്രി സഞ്ചാരം പൂർണ്ണമായും ഒഴിവാക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്.